Hi Sweetheart, welcome back to our Mama's World. How are you? അസ്സലാമു അലൈക്കും. എല്ലാവരും കുനാഫ കഴിച്ചിട്ടില്ലേ? ടേസ്റ്റി അല്ലേ? പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം സ്പൈസി കുനാഫയാണ്. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കുന്ന ഈ സ്പൈസി കുനാഫ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയാണ്. സോ നമുക്ക് കുനാഫ ഉണ്ടാക്കാം. സ്പൈസി കുനാഫ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ ടർമറിക്, 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, പിന്നെ കുറച്ച് സോൾട്ട്. ഇത്രയും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കവർ ചെയ്തിട്ട് 20 മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഇവിടെ എടുത്തിട്ടുള്ളത് 500 ഗ്രാംസ് കുനാഫ ഡോ ആണ്. ഇവിടെ ആകെ 250 ഗ്രാംസ് എടുക്കുന്നുള്ളൂ. ഹാഫ് പാക്കറ്റ് മാത്രമേ ഡോ എടുക്കുന്നുള്ളൂ. ഇതിന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഹാഫ് ഡോ. ഇത് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് കട്ട് ചെയ്യാൻ ഈസിയാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടറാണ് ആഡ് ചെയ്യേണ്ടത്. ഓവനിലോ പാനിലോ വെച്ച് നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ ഓയിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഈ ബട്ടർ ഇനി കുറേശ്ശെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഡോവിൻ്റെ എല്ലാ ഭാഗത്തും ബട്ടർ എത്തുന്ന രീതിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു 10 to 15 മിനിറ്റ്സ് ഫ്രൈ ചെയ്താൽ മതി. ഇതിപ്പോൾ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ സെയിം പാനിൽ കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ട് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി 1 ചോപ്ഡ് ഓനിയൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ടർമറിക് പൗഡർ, ഇനി ഒരു 1/2 ടീസ്പൂൺ ചില്ലി പൗഡർ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ചില്ലിയാണ്. ഇത് മുളക് ബജിക്കൊക്കെ യൂസ് ചെയ്യുന്ന വലിയ ചില്ലിയാണിത്. ഇത് കൂടുതൽ ടൈം കുക്ക് ചെയ്തെടുക്കണ്ട. നമുക്ക് വേഗം നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കൊറിയാണ്ടർ ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. സ്പൈസി കുനാഫയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ സോഫ്റ്റ് കുനാഫ ഡോ ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ഫ്രൈ പാനിൽ ഇതൊന്ന് സെറ്റാക്കി വെക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 3 ട്രയാങ്കിൾ ചീസ്
കട്ട് ചെയ്തിട്ട് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് സ്വീറ്റ് കോൺ ആണ്. ഇതിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒലീവ്സ് ആണ്. സ്വീറ്റ് കോണും ചീസും ഒലീവ്സും ഒക്കെ ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമ്മുടെ ബാക്കിയുള്ള കുനാഫ ഡോ ഇതിന് മുകളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് സെറ്റാക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് 15 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്കാവാൻ വെക്കാം. ഇനി നമുക്കിത് വേറൊരു പാനിൽ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അതൊരു 10 മിനിറ്റ്സ് കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ സ്പൈസി ആൻഡ് ടേസ്റ്റി കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മുകളിൽ വളരെ ക്രിസ്പിയാണ്. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഉള്ളിലത്തെ ആ സ്പൈസി ചിക്കൻ കൂടി ആയാൽ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.